आत्मीय भक्षणम्। ഈശോയുടെ സമാധാനവും സ്നേഹവും എല്ലാവർക്കും നേരുന്നുട്ടോ, എല്ലാവർക്കും സുഖാണല്ലോ. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 4-ാം അധ്യായം 12-ാമത്തെ വചനം, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. പ്രിയമുള്ളവരെ, ആകാശത്തിന് കീഴിലാണ് നമ്മളെല്ലാം. ഈ ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളും ദൈവം നമുക്ക് വേണ്ടി ആകാശത്തിന് കീഴെയാണ് ഒരുക്കി വച്ചിരിക്കുന്നത്. ഒരു നാമം മാത്രമേ ഉള്ളൂ മനുഷ്യരുടെയിൽ രക്ഷയ്ക്കായിട്ട്. നമ്മളെ രക്ഷിക്കാനായിട്ട് ഒരു ഡോക്ടർക്കും കഴിയില്ല. അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 33 വയസ്സുവരെ അദ്ദേഹം ജീവിച്ചുള്ളൂ. അവസാന രോഗമെന്ന് മരിക്കാറായപ്പോൾ 3 കാര്യങ്ങളാണ് തൻ്റെ മന്ത്രിമാരോട് ആവശ്യപ്പെട്ടത്. 1, തൻ്റെ ബോഡി ഡോക്ടർമാരെ ചുമക്കണം. 2, താൻ വാരിക്കൂട്ടിയ സ്വർണ്ണോ രത്നങ്ങളൊക്കെ വഴിയിൽ വലിച്ചെറിയണം. 3, എൻ്റെ 2 കൈയും മഞ്ചയുടെ പുറത്തേക്ക് മലർക്കെ തുറന്നു വെക്കണം. എന്താണ്, തന്നെ രക്ഷിക്കാൻ ഒരു ഡോക്ടർക്കും കഴിയില്ല, തന്നെ രക്ഷിക്കാൻ ഒരു വാരിക്കൂട്ടിയ സമ്പത്തിനും കഴിയില്ല, തന്നെ രക്ഷിക്കാൻ തൻ്റെ കയ്യിലെ ഒരു കഴിവുകൾക്കും കഴിയില്ല. രക്ഷയ്ക്കായി ഒരു നാമമുള്ളൂ. അതാണ് പ്രിയമുള്ളവരെ, ഓശാന ഓശാന, രക്ഷിക്കണേ രക്ഷിക്കണേ. അതെ, ജീവിതകാലത്ത് ഈ ലോകത്തിലെ ജീവിതത്തിൽ നമുക്കൊരു രക്ഷകനെയുള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. ഞാനൊരു രക്ഷകനെ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യും. ആ നാമം എപ്പോഴും നമ്മുടെ നാവിലുണ്ടാകട്ടെ. രക്ഷകൻ്റെ വഴിയിലൂടെ കുരിശാകുന്ന രക്ഷ, കുരിശിലാണ് രക്ഷ. ആ കുരിശിതൻ്റെ ക്രൂശിതൻ്റെ വഴിയിലൂടെ, ആ ക്രൂശിതൻ്റെ സ്നേഹത്തെ ഹൃദയത്തിൽ സമ്മതിച്ചുകൊണ്ട് നമുക്ക് വഴി നടക്കാം. ആകാശത്തിന് കീഴെ നമ്മുടെ കൂടെയുണ്ട് രക്ഷകൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ആത്മീയ ഭക്ഷണം.